ഹലോ നമസ്കാരം, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അനദർ എപ്പിസോഡ് ഓഫ് ഷാസ് ഹെവൻ. തായിഫിലെ മറ്റൊരു അടിപൊളി കാഴ്ചയായിട്ട് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, സൗദിയിലെ വ്യത്യസ്തമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടും അറിയിക്കാൻ മറക്കരുത്. നമ്മൾ ഇന്ന് പോകുന്നത് അൽ-ഹദ റോഡിൽ, നമ്മൾ ചുരം കയറി കഴിഞ്ഞിട്ട് അൽ-ഹദ റോഡിലുള്ള ഒരു ബേർഡ് സാങ്ച്വറിയിലോട്ടാണ്. ഒരുപാട് വെറൈറ്റി ഓഫ് ബേർഡ്സിനെ നമുക്കിവിടെ കാണാൻ പറ്റും. എല്ലാം ഓപ്പൺ ആക്കിയിട്ടിട്ട് നമുക്ക് അവിടെയായിട്ട് ഒരുപാട് ഇടപഴകാൻ പറ്റുന്ന രീതിക്ക് അവർക്ക് ഫുഡ് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള രീതിക്കാണ് ഇവരിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ബേർഡ് പാർക്ക് ഓപ്പണിംഗ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീക്കെൻഡ്സിൽ ഫ്രൈഡേയിലും സാറ്റർഡേയിലും 2 to 6 ഉണ്ട്. അന്ന് നോർമലി ഇവിടെ അവധിയാക്കാനും കുറച്ച് കൂടുതൽ ടൈം കൊടുക്കുന്നു. 2 to 6 ആണ്. അന്ന് ഇത്തിരി തിരക്കുമായിരിക്കും ഇവിടെ. പിന്നെ സൺഡേ ടു തേഴ്സ്ഡേ 3 to 6 ആണ് അവരുടെ ടൈമിങ്. അങ്ങനെയുള്ള ദിവസങ്ങൾ വീക്കെൻഡിൽ നല്ല തിരക്കായിരിക്കും അതിനകത്ത്. വീക്കെൻഡ് അല്ലാത്ത ദിവസങ്ങളിൽ പോകുമ്പോൾ അത്ര തിരക്ക് കുറവായിരിക്കും. നമ്മളിപ്പോൾ അത് ഏകദേശം അവിടെ എത്തി തുടങ്ങിയതാണ്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് പാർക്കിങ്ങിൽ വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാൻ പാർക്കിംഗ് ഏരിയയും ഉണ്ട്. ചുറ്റും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് ചുറ്റും ഈ വെജിറ്റബിൾസിൻ്റെ എല്ലാം ഫാംസും ഒക്കെയുള്ളൊരു ഏരിയയിലാണ് ഇത് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നല്ല കിളികളുടെ ശബ്ദമെല്ലാം പുറത്തുനിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അവിടെ സെക്യൂരിറ്റി ഉണ്ട്. ഇവിടുത്തെ എല്ലാ കോവിഡ് പ്രോട്ടോക്കോൾസും പാലിച്ചുകൊണ്ടാണ് അകത്തോട്ട് അവർ ടെമ്പറേച്ചർ എല്ലാം ചെക്ക് ചെയ്തിട്ട് എല്ലാം അകത്തോട്ട് കയറ്റുന്നത്. ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു. ഇവിടുത്തെ ടിക്കറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് അഡൾട്ട്സിന് 20 റിയാലും കുട്ടികൾക്ക് 10 റിയാലുമാണ്. 2 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് പൈസ ഫ്രീ ആണ്. പിന്നെ അത് കൂടാണ്ട് 5 റിയാലിന് അവർ നമുക്ക് ഈ കിളികൾക്ക് കൊടുക്കാനുള്ള ഫുഡും തരുന്നതായിരിക്കും. കയറുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. കാരണം നല്ലൊരു പച്ചപ്പ്, നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് അതിനകത്താണ് ഈ കിളികളുള്ളത്. ആ കിളികളുടെ ശബ്ദവും എല്ലാമായിട്ട് ഒരു പ്രത്യേക ഒരു ഫീലിംഗ് തന്നെയാണ് അതിനകത്തോട്ട് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ കയ്യിൽ ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കിളികൾ ഓടി വരും. ഇന്ന് വീക്കെൻഡ് ആയ കാരണം കൊണ്ട് തന്നെ കുറച്ച് തിരക്കാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പോൾ അത് കണ്ട് ഒരുപാട് ആളുകളുണ്ട് അവിടെ. അപ്പോൾ കിളികൾക്ക് എല്ലാവരുടെ അടുത്തു നിന്നും ഫുഡ് കിട്ടുന്ന കാരണം വല്ലാണ്ട് നമ്മൾ അടുത്തോട്ട് വരുന്നില്ല. പലരുടെ അടുത്തോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിനകത്ത് തന്നെ നമുക്ക് ഇരിക്കാനുള്ള കോഫിയൊക്കെ കുടിക്കാനും അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് കുടിക്കാനും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കാനെല്ലാം സ്ഥലമുണ്ട്. അവിടെ ഫ്രണ്ടിൽ നമ്മൾ ആ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിൽ അവർ കൂൾ ഡ്രിങ്ക്സും അങ്ങനെയുള്ള ചെറിയ സ്നാക്സും എല്ലാം അവരവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാം.
ഏകദേശം 800 സ്ക്വയർ മീറ്റർ ഏരിയയിലാണ് ഈ ഒരു ബേർഡ് പാർക്ക് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് 23 ടൈപ്സ് ഓഫ് ബേർഡ്സിൽ 400 കൂടുതൽ ബേർഡ്സ് ഉണ്ട്. 23 ടൈപ്സ് ബേർഡ്സ് ഉണ്ട്. അതിന് തന്നെ ഇതിനകത്ത് 400 കൂടുതൽ ബേർഡ്സും ഉണ്ട്. എല്ലാത്തിനെയും ഫ്രീ ആയിട്ട് ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. എല്ലാം നമുക്ക് വേണമെങ്കിൽ കയ്യിലെടുത്തിരുന്നു അവിടുത്തെ ജോലിക്കാർ. തത്തകളുടെ തന്നെ ഫാമിലിയിൽപ്പെട്ട വെറൈറ്റി ആയിട്ടുള്ള ഡിഫറൻസ് ആയിട്ടുള്ള തത്തകളുണ്ട്. ആഫ്രിക്കൻ ഗ്രേ മാപ്ടോപ്പ് അങ്ങനെ ഒരുപാട്. പിന്നെ നമ്മുടെ മയിൽ എല്ലാം ഉണ്ട്. എല്ലാം നല്ല ആളുകളുമായിട്ട് നല്ല ഇണക്കത്തിലിരിക്കുന്ന അവിടുത്തെ ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നെല്ലാം കറക്റ്റായിട്ട് അനുസരിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇണങ്ങിയിരിക്കുന്നതാണ്. പിന്നെ ചെറിയ കുട്ടികളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജോലിക്കാരെ അതിനൊക്കെ കയ്യിലൊക്കെ വെച്ച് കൊടുക്കും. ചെറിയ കുട്ടികൾക്ക് പേടിയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു തത്തയുടെ തന്നെ കുഞ്ഞതൊക്കെ ഉണ്ട് അവരുടെ അടുത്ത്. അതിന് ചെറിയ കുട്ടികളുടെയൊക്കെ കയ്യിൽ അവിടുത്തെ ജോലിക്കാർ തന്നെ എടുത്ത് കയ്യിലൊക്കെ പിടിച്ചു കൊടുക്കും. ചെറിയ കുട്ടികൾക്ക് പേടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തേന്. ഇങ്ങനെ വലുതാകുമ്പോൾ ചിലത് കുത്തുമൊക്കെ ചെയ്യും കയ്യിലൊക്കെ.
മക്കളുമായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം കിളികളുമായിട്ട് നമുക്ക് അത്രയും അവരെ കൊണ്ട് ഫുഡെല്ലാം കൊടുപ്പിച്ച് അവർ ഭയങ്കര ഹാപ്പിയാവും. പക്ഷികളെ കൂടാതെ തന്നെ ഇവിടെ പല മൃഗങ്ങൾ, മാന്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതുമുണ്ട്. ശരിക്കും ഇതിനൊക്കെ മയിൽ അങ്ങനെയുള്ളതിനൊക്കെ ഇപ്പോൾ കൂട്ടിലിട്ടിരിക്കുകയാണ്. നേരത്തെ ആയിരുന്നെങ്കിൽ അതിനെ ഓപ്പണാക്കി പുറത്ത് വിടാറുണ്ടായിരുന്നു.
കൂടുതൽ പക്ഷികളെയും മൃഗങ്ങളെയും കൂടെ ഇതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യിപ്പിക്കാനാണെന്ന് തോന്നുന്നു. അവരപ്പുറത്തോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. ആ സൈഡ് അത് ഓപ്പൺ ആക്കിയിട്ടില്ല. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. സൈഡിലെല്ലാം അതവർ ഓപ്പൺ ആക്കിയിട്ടില്ല. ആക്ച്വലി ഇപ്പം അവർ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ് ആണെന്ന് തോന്നുന്നു. നമ്മുടെ മേലെ വന്നിരുന്നിട്ട് നമ്മുടെ തലയിൽ കുത്തിയിരിക്കുന്ന പിന്ന്, മാസ്ക് ഇതെല്ലാം പൊട്ടിക്കാൻ നോക്കുകയാണ്. മാഷാഅല്ലാഹ് അപ്പോഴേക്കും നമ്മുടെ ക്യാമറ ഗേളത് ഫോണും കൊണ്ടുപോയി വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങി. വൺ അവറാണ് നമുക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ അവരതിനകത്ത് ടൈം പറയുന്നത്. കാരണം അത്രയും കുറഞ്ഞ സ്പേസ് ആകുമ്പോൾ നമുക്ക് സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ ടൈം പറയുന്നത്. അത് കൂടുതൽ നിന്നു എന്ന് വെച്ചിട്ട് പ്രോബ്ലം ഒന്നുമില്ല. എല്ലാവർക്കും ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും സൗദിയിലെ പുതിയ കാഴ്ചകളായിട്ട് കാണാം.